മൂന്നാർ മുൻ എം എൽ എ എസ് രാജേന്ദ്രൻ വീടൊഴിയണമെന്ന് വില്ലേജ് ഓഫീസർ. മൂന്നാർ ഇക്കാനഗറിലെ 9 സെന്റ് ഭൂമി പുറമ്പോക്കായതിനാൽ 7 ദിവസത്തിനകം വീടൊഴിയണമെന്നാണ് നോട്ടീസ്. അതേസമയം തന്റെ ഭൂമിക്ക് പട്ടയമുണ്ടെന്നും പുറമ്പോക്കല്ലെന്നും എസ് രാജേന്ദ്രൻ പ്രതികരിച്ചു. 60 പേർക്ക് നോട്ടീസ് നൽകിയപ്പോൾ ഒഴിയാൻ ആവശ്യപ്പെട്ടത് തന്നോട് മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂമിയാണ് എന്ന് റവന്യൂവും കെ സി ബിയും പറയപ്പെടുന്ന ആ ഭൂമിയിൽ 60 പേർക്ക് നോട്ടീസ് കൊടുത്തു. 59 ആളുകൾക്കും വിസ്തീർണം നൽകിയപ്പോൾ എനിക്ക് ഒളിവായി പോകണം എന്നുള്ള നോട്ടീസാണ് നൽകിയിട്ടുള്ളത്. പെട്ടെന്ന് 7 ദിവസത്തിനുള്ളിൽ ഒളിയണം എന്ന് പറയുന്നത് സബ് കളക്ടർക്ക് വേറെ വിരോധം ഉണ്ടായിട്ടല്ല, ആരെങ്കിലും പറയുന്നത് കേട്ട് അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഉപദേശം കേട്ട് അതേപടി മൈൻഡ് സെറ്റിലേക്ക് അത് കയറ്റി റീഡിങ് നടത്തി അതിൻ്റെ നടപടിക്രമങ്ങൾ തുടങ്ങിയാൽ ഇങ്ങനെയൊക്കെ ഫലിക്കത്തുള്ളൂ. എന്താണേലും നേരിടും, ഏത് വിധത്തിലാണേലും നേരിടും എന്നാണ്. നിയാസ് റഹ്മാൻ വിശദാംശങ്ങൾ നൽകും. നിയാസ്, ഇങ്ങനെ ആരുടെയോ വാക്ക് കേട്ടിട്ടാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം തനിക്ക് മാത്രം നൽകിയതെന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. എന്താണ് അദ്ദേഹം പറയുന്നത്? അദ്ദേഹത്തിന്റെ ഭൂമിക്ക് പട്ടയമുണ്ട്, രേഖകളെല്ലാം കൈവശമുണ്ട് എന്ന് തന്നെയാണോ? അപ്പൊ പിന്നെ ആ തരത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണോ അദ്ദേഹത്തിന്റെ തീരുമാനം? തീർച്ചയായും താൻ നിയമപരമായി തന്നെ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് എസ് രാജേന്ദ്രൻ വിശദീകരിക്കുന്നത്. താൻ നിയമപരമായാണ് പ്രവർത്തിച്ചത്, തന്റെ ഭൂമിക്ക് പട്ടയമുണ്ട്, അതുപോലെ തന്നെ തന്റെ ഭൂമി പുറമ്പോക്കല്ല എന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയാതെ പറയുന്നത് എണ്ണമണിയെ കുറിച്ചാണ്. അതായത് സബ് കളക്ടറും മറ്റാരുടെയോ ഇൻഡിവിജ്വലിന് വേണ്ടി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ മറ്റാരുടെയോ ഉപദേശം നിർദ്ദേശം പരിഗണിച്ച് പ്രവർത്തിക്കുന്നു. പ്രത്യേകിച്ച് സബ് കളക്ടർക്ക് തന്നോട് വിരോധമൊന്നുമില്ല, പക്ഷെ വേറാർക്കു വേണ്ടിയാണ് കളക്ടർ ഇത്തരം നടപടി സ്വീകരിക്കുന്നത് എന്ന് അദ്ദേഹം വിശേഷിക്കുന്നത് എം എം മണിയെ തന്നെയാണ് എന്ന് വ്യക്തമാണ്. അദ്ദേഹം പേര് വരാൻ നോക്കിയില്ലെങ്കിൽ കൂടി എം എം മണിയെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്ന കാര്യം. സമീപകാലത്തുണ്ടായ എം എം മണിയുടെ പരാമർശങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ അത് വ്യക്തമാണ്. ദേവികുളം താലൂക്കിൽ മൂന്നാർ വില്ലേജിൽ പർദ നമ്പർ 912 പെട്ട ഭൂമിയാണ് 9 സെന്റ് ഭൂമിയാണ് രാജേന്ദ്രൻ കൈയേറിയത്. രാജേന്ദ്രൻ ഭാര്യയും കൈയേറിയതെന്നാണ് ഈ വില്ലേജ് ഓഫീസർ നൽകിയ നോട്ടീസിൽ പറയുന്നത്. 67.22 ഏക്കറിൽ പെട്ട ഭൂമിയിൽ 9.43 സെന്റ് സ്ഥലമാണ് ഇത്തരത്തിൽ കൈയേറിയെന്നാണ് കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ ഈ എസ് രാജേന്ദ്രൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇതുപോലെ പല ആളുകൾക്കും ഇതുപോലെ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിൽ തന്നോട് മാത്രമാണ് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടത്. അതും 7 ദിവസത്തിനകം തന്നോടും കുടുംബത്തോടും ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. അത് എതിർപക്ഷ നയത്തിന് തന്നെ വിരുദ്ധമാണ്. 1 ഫെബ്രുവരി സർക്കാരിന്റെ കാലത്തുണ്ടായെടുത്ത നയത്തിന് വിരുദ്ധമായാണ് ആ കാര്യം. 10 സെന്റിൽ താഴെ ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത് അത്തരത്തിൽ ഇടതുപക്ഷ നയത്തിന് വിരുദ്ധമാണ് എന്നാണ് എസ് രാജേന്ദ്രൻ വിശദീകരിക്കുന്നത്. എന്തായാലും താഴെയുമായി ബന്ധപ്പെട്ട് നിയമ നടപടികളുമായി മുമ്പോട്ട് പോകുമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. നേരത്തെ ഈ നോട്ടീസിൽ അദ്ദേഹം മറുപടി നൽകിയിരുന്നതും സമാനമായി അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് നോട്ടീസിലും അദ്ദേഹം മറുപടി നൽകിയിരുന്നത്. തന്റെ ഭൂമിക്ക് പട്ടയമുള്ളതാണ്. 1993 മുതൽ താൻ കൈവശം വെച്ച് വരുന്ന ഭൂമിയാണ്, 8 സെന്റ് ഭൂമി താൻ കൈവശം വെച്ച് വരുന്നുണ്ടെന്നാണ് അദ്ദേഹം വിശദീകരണമായി നൽകുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇന്നിപ്പോൾ നോട്ടീസിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ 7 ദിവസത്തിനകം ഒഴിഞ്ഞില്ലെങ്കിൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് ഒഴിപ്പിക്കാനുള്ള നടപടികൾ എടുക്കുമെന്നാണ് വില്ലേജ് ഓഫീസറുടെ ഓഫീസിൽ വ്യക്തമായി പറയുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ നടപടികൾ തന്റെ ഭാഗത്ത് നിയമപരമായി മുന്നോട്ട് പോകാനാണ് എസ് രാജേന്ദ്രന്റെ തീരുമാനം. ഓക്കെ, ശരി നിയാസ്.